സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. സുമേഷ് പഴഞ്ഞിക്കാരനാണ്. ഈ കാണുന്ന പവലിയൻ ഇസ്രായേലിൻ്റെ പവലിയനാണ്ടോ. ഇത് നമ്മുടെ ഇന്ത്യൻ പവലിയനിൻ്റെ തൊട്ടപ്പുറത്താണ് ഇസ്രായേൽ പവലിയൻ ദുബായ് എക്സ്പോയിലുള്ളത്. നമ്മുടെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അത്. അതായത് നമ്മളോട് സന്തോഷം ഉള്ള ഒരു രാജ്യം അടുത്ത് തന്നെ ഉള്ളതെന്ന് പറഞ്ഞെങ്കിൽ, പുറത്ത് ഇതുപോലത്തെ വലിയൊരു ഡിസ്പ്ലേയോട് കൂടിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളാണ് കാണിക്കുന്നത്. ഉള്ളിൽ അതുപോലെ തന്നെ നല്ല ക്യൂ ഉണ്ട്. ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് ഉള്ളിലേക്ക് കയറ്റി വരുന്നത് കേട്ടോ. അത് നമ്മളെ സ്ലോവേനിയ അവിടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു അവിടുത്തെ രാജ്യത്തെ ഒരു സ്ത്രീ വന്നിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നിരുന്നു കാര്യങ്ങൾ. ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ നമുക്ക് ഡിസ്പ്ലേയിലാണ് അവിടുത്തെ ഓരോ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്താണ്, അവിടുത്തെ പാർലമെൻറ്റിലെ അംഗം എത്രയാണ്, അങ്ങനെ ഒരുപാട് അവരുടെ രാജ്യത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യനും ആൻസറും അവർ തന്നെ പറയുന്നുണ്ട് കറക്റ്റായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളുടെയും പേഴ്സൻറ്റേജ് എത്രയാണ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ രാജ്യത്തിനെ പറ്റി നമുക്ക് അവരുടെ നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ അവർ ഒരുപാട് ശ്രമിക്കുന്നു എന്നാണ് വാസ്തവം. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അതായത് വേറൊരു സംഭവമുണ്ട്. അതായത് മൊത്തം ഡിസ്പ്ലേ, അത് ഓരോ പവലിയൻ, ഇപ്പോൾ ഒരുപാട് പവലിയൻ കണ്ട കാരണം ഓരോ പവലിയലിനും ഒരേപോലെ ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് സ്ലോവേനിയയിലത്തെ പോലത്തെ ഒരു മോഡലിനാണ്, പക്ഷേ അത്ര അങ്ങോട്ട് പോരാ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഡിജിറ്റൽ സംവിധാനം, ആ ഒരു കളർഫുള്ളൊന്നും അത്ര അങ്ങോട്ടില്ല. എന്നിരുന്നാലും കുഴപ്പമില്ലാത്തൊരു കാഴ്ചകളാണ് അവരുടെ രാജ്യത്തിൻ്റെ തന്നെ ആദ്യം എടുത്ത് കാണിക്കുന്നുണ്ട് ഇസ്രായേൽ. പിന്നെ അവിടെ തന്നെ ഒരു കീബോർഡിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് അവരുടെ രാജ്യത്തിൻ്റെ, ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം, അവരുടെ വൈദ്യുതി, അതുപോലെ തന്നെ അവരുടെ ഒരു ഉപഗ്രഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ മെഡിക്കൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ഡാൻസ്, അവരുടെ നദികൾ, പിന്നെ അതുപോലെ തന്നെ പർവ്വതം, അങ്ങനത്തെ, അതായത് പർവ്വതങ്ങളൊന്നും എടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള ഫുള്ള് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് ഒരു ഡിസ്പ്ലേയിൽ കൂടെ കാണിച്ചിട്ട് അധികം കോസ്റ്റ്ലി അല്ലാണ്ട്, അതായത് ഒരു സ്വിച്ച് ഓൺ ചെയ്ത് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരും. അത് അത്ര ഒരു എനിക്ക് വലിയ പ്രത്യേകതയും കാര്യങ്ങളൊന്നും തോന്നിയില്ല ഇതിൽ. ഇപ്പോൾ ഇസ്രായേലിനെ വെച്ചിട്ട് ഇപ്പോൾ ഒരു വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. അതായത് ഒരുപാട് അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ള നോക്കിയിട്ടാണ്. പക്ഷേ സാധാരണ ഒരു നോർമലായിട്ട് ഒരു പവലിയനിൽ എന്തൊക്കെയുണ്ടോ, ഒരു സാധാരണ പവലിയനിൽ എന്തൊക്കെയുണ്ടോ, അത്രമാത്രമാണ് അവരിവിടെ നൽകിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് നമ്മളൊരു സർക്കിളിലാണ് നിൽക്കുന്നത്, അതിൻ്റെ ചുറ്റും ഡിസ്പ്ലേയിലാണ്. അപ്പോൾ നമുക്ക് വളരെ സന്തോഷകരമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളൊന്നുമില്ല, സാധാരണ മോഡലായ കാരണം. പിന്നെ അത്ര അങ്ങോട്ട് ഒരു മറ്റുള്ള പവലിയനെ പോലെ ഒരു ഡിസ്പ്ലേ ക്ലാരിറ്റി അത്ര അങ്ങോട്ട് കറക്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ മറ്റുള്ള പവലിയൻ കണ്ട കാരണമാവും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് മോശം പറയാൻ പറ്റില്ല. കാരണം ഒരു ദുബായ് എക്സ്പോയിൽ വന്നിട്ട് ഒരു മറ്റൊരു രാജ്യത്തിൻ്റെ വന്നിട്ട് 50 തന്നെ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ എനിക്ക് കണ്ടായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ള പവലിയം കണ്ടപ്പോൾ ഉപയോഗിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യങ്ങൾ ഞാനിതിലൂടെ നമ്മുടേതായിട്ടുള്ള ഭാഷകൾ പറയണ്ട, എല്ലാം യെസ് അടിച്ച് നോ അടിച്ചിട്ട് വിടാൻ പറ്റില്ല. എന്താണ് കണ്ടത്, ഞാൻ കണ്ട കാഴ്ചകൾ എന്താണ്, അതല്ല പറയേണ്ടത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. ഒരുപാട് ഡിജിറ്റൽ യുഗം, അതായത് ആദ്യം തന്നെ അവരുടെ പുഴ അല്ല എന്താ പറയുക, അവിടുത്തെ ഒരു പ്രാചീന കാലഘട്ടം കാണിച്ചെങ്കിൽ പിന്നെ ഡിജിറ്റൽ കാലഘട്ടമാണ് അവർ കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് നമ്മളതിനെ അവിടെ ഇട്ട കറക്കുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ വീഡിയോ എടുക്കുന്ന ഓരോരുത്തരും ഇട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചുറ്റും ഓരോ ഡിസ്പ്ലേ, ഈ സൈഡിൽ കാണുന്ന അവരിൽ അടുത്ത സൈഡിൽ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, മാന്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ കൂടുതൽ വലിച്ചു നീട്ടാനും കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. കാരണം നമ്മൾ ഇന്ത്യൻ പവലിയനിലേക്ക് വെച്ച് നോക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രായേലിനെ കാട്ടി അത്ര ശക്തി കുറഞ്ഞ രാജ്യത്തെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇതൊന്നുമില്ല. പിന്നെ അതുപോലെ ഇതുപോലത്തെ കുറച്ച് ഡാൻസുകളും കാര്യങ്ങളൊക്കെ, അത് അവരെന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അവർ ഒരുപാട് ഡാൻസും കാര്യങ്ങളൊക്കെ ഇതുപോലെ കാണിക്കുന്നുണ്ട്. പിന്നെ ഡാൻസിൻ്റെ കാര്യത്തിൽ തന്നെ അവർ ഒരുപാട് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അത് വേറെ കാര്യം, അത് വേണം നമുക്ക് പറയാൻ. പിന്നെ ആ കണ്ടില്ല, ആ നിൽക്കണ പയ്യനാണ് ഇത് കംപ്ലീറ്റ് കൺട്രോൾ ചെയ്യണം. ഓരോ വിഷ്വൽസ് വരുമ്പോൾ അവ ഓരോന്ന് ഇതിനെ പറ്റി ഇങ്ങനെ കൈ വെച്ച് കാണിക്കുന്നുണ്ട്. ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇത് ഈ ഡിസ്പ്ലേയിൽ കാണുന്ന പോലെ തന്നെ അത്രയും ഭംഗിയായിട്ട് തന്നെ സീലിങ്ങിലും അവർ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടും ഒരേപോലെ കാണാൻ പറ്റില്ല എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ എന്നിരുന്നാലും സീലിംഗ് അത്ര ഭംഗിയിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. വളരെ രസകരമായിട്ടുള്ള കാഴ്ചകൾ. അപ്പോൾ ഇത്രയുള്ള കൂടുതൽ കാഴ്ചകളൊന്നുമില്ല. ഇസ്രായേലെന്ന് പറഞ്ഞാൽ ഇതിൽ അവരുടെ രാജ്യത്തിൻ്റെ അവസാനത്ത് കൊടിയും കാണിച്ചിട്ട് പിന്നെ അവർ കൂടുതലൊന്നും കാണിച്ചിട്ടില്ല. ഇത്രമാത്രമുള്ളൂ ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി തന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇനി അടുത്ത വീഡിയോയിൽ വരാം. നമസ്തേ.